Sukadi Sukadandika Vandeham Sri Guru Sri Yuda Padakamalam Sri Guru Vaishnavamsa Sri Rupam Sakrajadam Sa Ganadikanata Nitam Tam Sajiv Satvidam Savadutam Parijana Saidam Krishna Chaitanya Deva Sri Radha Krishna Padam Sa Ganadidam Sri Vishaka Nidam Sri Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Kanda Radha Kanda Namaste Tapta Kanchana Gaurangi Radhe Vrindavaneshwari Rishabhana Sudevi Pranamami Haripriya Vancha Kalpataruvasya Kripa Sindhubhya Vajapadidhanam Bhavanebhyo Vaishnavebhyo Namo Pancha Tattvatmakam Krishnam Bhaktarupa Sarupa Bhaktavadaram Bhaktakyam Namami Bhakta Shakti Nityananda Mahanami Sarvanandakaram Param Harinama Kutundevam Avadhuta Shiromani Namo Mahavadanyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Garshanam Namo Vishnupadaya Krishna Prasthaya Bhudale Srimade Bhaktivedanta Swamini Nami Namaste Saraswati Devi Gauravani Pracharna Nirvishesha Shunyavadi Pashyati Deshivadi Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gauravaktavrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Guruvaya Gaurachandraya Radhikaya Hare Krishna Bhaktaya Advaitaya Suprabhat Kiche Hare Krishna അധ്യായം 15 പുരുഷോത്തമ യോഗം. വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. ഭഗവാന്റെ പേര് തന്നെ പുരുഷോത്തമൻ എന്നാണ്. പുരുഷോത്തമ ക്ഷേത്രമുണ്ട്. ജഗന്നാഥ് കുരുക്ഷേത്രത്തെ പുരുഷോത്തമ ക്ഷേത്രം എന്ന പേരിൽ അറിയിക്കുന്നു. പുരുഷോത്തമ മാസമുണ്ട്, ഭഗവാന്റെ പേരിൽ അറിയിക്കുന്ന മാസം. എല്ലാം കൊണ്ടും പുരുഷോത്തമ യോഗമാണ് ഈ അധ്യായം. അത് സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ പ്രഭുജി, സ്ക്രീന് കാണാം. ഹരേ കൃഷ്ണ. ഇതില് നമ്മുടെ ഭൗതിക ലോകത്തെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നു. ശ്രീ ഭഗവാനുവാച ഊർധമൂലമദശാഗമശ്ചത്തം പ്രഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. പരമദിവോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്വമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രം. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഇവിടെ ഭഗവാൻ പറയുന്ന ആ വൃക്ഷം എന്താണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അല്ലെ. അപ്പൊ നമ്മളൊരു വൃക്ഷത്തിന്റെ, നമ്മളിവിടെ കാണുന്ന വൃക്ഷമൊക്കെ എന്താണ്? താഴെ വേരും മുകളിൽ ശാഖകൾ അല്ലെ. അല്ല, അതിന്റെ നിഴല് നമ്മൾ ഒരു നദിയിലോ വെള്ളത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ എന്താണ്? തലതിരിഞ്ഞിട്ട് അല്ലെ. അതുപോലെ ആധ്യാത്മിക ലോകം എന്ന് പറയുന്നതാണ് എന്താണ്? ശാശ്വതമായിട്ടുള്ള അതിന്റെ ഒരു 4/1 ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം എന്താണ്? യഥാർത്ഥമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത് ആത്മീയ ലോകത്താണ് അല്ലെ. അതിന്റെ ഒരു പതിപ്പാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിന്റെ ഒരു നിഴൽ മാത്രമാണ്. അപ്പോൾ ഇവിടെ ഒരു ആൽമരത്തിനോട് വിവരിക്കുന്നു. ആൽമരത്തിന്റെ അതിന്റെ എല്ലായിടത്തും വള്ളികളൊക്കെ ആയിട്ട് കെട്ടുപണിഞ്ഞ് നടക്കും അല്ലെ. എവിടെയാണ് അതിന്റെ ഉത്ഭവം, എവിടെയാണ് അതിന്റെ അവസാനം, ഒന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിൽ കെട്ടുപിണഞ്ഞ് കിടക്കും അല്ലെ. അപ്പൊ അതുപോലെ ആണ് ഈ ഭൗതിക ലോകത്തെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ വിവരിക്കുന്നത്. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്വമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഭക്തിയോഗത്തിന്റെയും മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. ഇവിടെ വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശത്തെ കുറിച്ചിട്ട് 15ാമത്തെ അധ്യായത്തിൽ ഇതിൽ തന്നെ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമപോഹനം വേദേശ സർവേരഹമേവ വേദ്യോ വേദാന്തകൃത്വേദവിദേ. വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. എല്ലാ വേദങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? വേദവ്യാസൻ അല്ലെ. കൃഷ്ണ ഭഗവാനവ്യാസൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാനാണ് അല്ലെ. വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയുകയാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടല്ലേ, ചൈത്യഗുരുവായിട്ടുണ്ട്. നമുക്ക്
നമ്മുടെ ഹൃദയത്തിലുള്ള അജ്ഞാനത്തെ നീക്കിയിട്ട് ജ്ഞാനദീപം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഭഗവാൻ വെളിപ്പെടുത്തി തരുന്നു അല്ലെ. നമ്മോട് സവിശേഷ അനുകമ്പ കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഇവിടെ കാണാം, വൃക്ഷത്തിന്റെ നിഴലാണ് വെള്ളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അതാണ് ഇവിടെ ഭഗവാൻ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടാകുന്നത്. എന്താ വെള്ളത്തിലുള്ളത് യഥാർത്ഥമാണോ? അല്ല അല്ലെ. കരയിലുള്ളതിൽ നിന്ന് നമ്മൾ ഇവിടെ ആൽമരമാണ്, വേറെ എന്തെങ്കിലും മരമാണെങ്കിൽ മാവൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ലഭിക്കല, മാമ്പഴം കിട്ടും. എന്നാൽ വെള്ളത്തിലുള്ള അതിൽ നിന്ന് ലഭിക്കുകയില്ല അല്ലെ. അത് അതിന്റെ ഒരു നിഴൽ മാത്രമാണ്. രണ്ടാമത്തെ ശ്ലോകം. അധശോർദം പ്രസ്തുതസ്തസ്യ ശാഖാ ഗുണപ്രവൃത്ത വിഷയപ്രബാള അധശമൂലാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകി. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കും. നമ്മൾ ഇന്നലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അല്ലെ. ഇത് നമ്മളെ എപ്പോഴും സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ പഠിച്ചു അല്ലെ. ഇവിടെ പറയുന്നു, ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കും. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. അവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോ ഈ വൃക്ഷത്തിന്റെ വേരെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുള്ള കർമ്മങ്ങൾ അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രൂപമസ്യേഹ തദോപലഭ്യതേ നാന്ദേന ചാതിർനജ സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാനാ നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുത പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ കണ്ടെത്താനാവില്ല. വേറൊഴിച്ചു വരുന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആഴ്ത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം കൂടി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കാം. ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ വൃക്ഷത്തെ എന്താണ്? ദൃഢനിശ്ചയം, വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം അല്ലെ. അതാണ് ആ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ലഭിച്ചു അല്ലെ. അപ്പൊ അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം അല്ലെ. അത് പ്രകാരം എന്താണ്? നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള ആ വേരുകളൊക്കെ അല്ലെ, അത് ഇല്ലാതാക്കാം. അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്? എവിടെ ചെന്നാലാണോ തിരിച്ച് നമ്മൾ പഠിച്ചു അല്ലെ. യത്വാന നിവർത്തന്തി തദ്ധാം പരം. ഭഗവാന്റെ ആ ലോകത്തിൽ പോയാൽ പിന്നീട് തിരിച്ചു വരണ്ട എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത് അല്ലെ. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കാൻ പറ്റും അല്ലെ. നമ്മൾ പഠിച്ചു നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പഠിച്ചു അല്ലെ. ഭഗവാന്റെ സേവനത്തിൽ ശ്രവണം, കീർത്തന, സ്മരണം അല്ലെ, നമ്മൾ പഠിച്ചു വരുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക അല്ലെ, ഭഗവാനെ കുറിച്ച് ഓർക്കുക. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാലോടുകൂടി ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദയശായി വിഷ്ണുവിലും പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ നമ്മുടെ അച്ഛൻ്റെ അച്ഛനാര് അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുക? ബ്രഹ്മാവിന്റെ അടുത്ത് എത്തും എന്ന് പറയുന്നു അല്ലെ. ബ്രഹ്മാവാണ് ആദ്യ ജീവാത്മാവ് അല്ലെ. ആ ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പിന്നീട് എന്താണ്? ബ്രഹ്മാവ് എവിടുന്ന് ഉണ്ടായിട്ടില്ല? നമ്മളെ ഗോലോക ചാർട്ട് കണ്ടല്ലേ. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ടുണ്ടായിട്ട് അതിലാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്. ആ ബ്രഹ്മാവിൽ നിന്നാണ് പിന്നീടുള്ള സൃഷ്ടികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിൽ നിന്നും പിന്നെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എവിടെ എത്തുക? ഗർഭോദകശായി വിഷ്ണുവിലും അല്ലെ. ആ ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, നാരായണൻ എല്ലാവരും എവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് അല്ലെ. അങ്ങനെ ഭഗവാനിൽ എത്തിച്ചേരുന്നു. നമ്മുടെ പരമ്പരയും അതുപോലെ തന്നെയാണ്. നമ്മുടെ പരമ്പരയും
എന്താണ് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നും തുടങ്ങിയിട്ട് ആ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് നാരദർ വ്യാസദേവന്, പിന്നെ മധ്വാചാര്യർ, അങ്ങനെ ആ പരമ്പരയിൽ 32ാമത്തെ ആചാര്യനാണ് പ്രഭുപാദർ എന്ന് പഠിച്ചു അല്ലെ. അപ്പോ ഈ പരമ്പരയും പോയെത്തുന്നത് അവസാനം ബ്രഹ്മാവിനും പിന്നീട് കൃഷ്ണനുമാണ് അല്ലെ. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യത്വം കൃഷ്ണനെ ആരാഞ്ഞറിഞ്ഞു. അതറിഞ്ഞാൽ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പോ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് അല്ലെ. മായാവാദികൾ എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പഠിക്കാൻ പറ്റില്ല അല്ലെ. മായാവാദികള് ഭഗവാന് രൂപമില്ല അല്ലെ, നമ്മളും ഭഗവാനും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരാ. അപ്പൊ നമുക്കിവിടെ ഭഗവാൻ തന്നെ പറഞ്ഞില്ല, ഭഗവാന്റെ രൂപം എല്ലാവരും ബ്രഹ്മസംഹിതയിലും ശ്രീമദ് ഭാഗവതത്തിലും ഒക്കെ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് വർണ്ണിക്കുന്നല്ലേ. അപ്പൊ നമ്മള് ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടതെന്ന് ഭഗവാൻ തന്നെ അർജുനനിലൂടെ നമുക്ക് പറഞ്ഞു തന്നില്ലേ. അപ്പൊ അങ്ങനെയുള്ള ആ പരമ്പരയിൽ നിന്ന് വരുന്നവരുടെ ജ്ഞാനം നേടിയിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും അല്ലെ. ഈ ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളെ അറുത്തിട്ട് നിർമാനമോഹോജിത സംഗദോഷോ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വിമുക്ത സുഖദുഃഖ സംചേർഗച്ഛന്ത മൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ കഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ നമ്മള് മിഥ്യാഭിമാനം, ഇതൊക്കെ നമ്മൾ മുന്നേയുള്ള ചാപ്റ്ററിലൊക്കെ പഠിച്ചില്ലേ. മിഥ്യാഭിമാനം അത് നമ്മൾ ഇല്ലാതാക്കണം. മായാമോഹം, ദുസ്സംസർഗം അല്ലെ. നമ്മൾ എങ്ങനെയുള്ള സംസർഗങ്ങളാണ് എടുക്കേണ്ടത്? എന്താണ്, നല്ല സത്സംഗങ്ങളാണ് എടുക്കേണ്ടത് അല്ലെ. ദുസ്സംസർഗമായി കഴിഞ്ഞാൽ എന്താണ്, നമ്മളും ദുഷിച്ചു പോകും അല്ലെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഭൗതിക തൃഷ്ണയിൽപ്പെടാത്ത സനാതന ഭൗതിക തൃഷ്ണ നമ്മൾ അമിതമായിട്ടല്ലേ, നമുക്കിവിടെ എന്താണ് കഴിയാനുള്ളതൊക്കെ ഭഗവാൻ തരും അല്ലെ. അമിതമായിട്ട് നമ്മൾ ആഗ്രഹിക്കാതിരിക്കും. അതിന്റെ ഫലമായിട്ട് നമ്മൾ പഠിച്ചല്ലേ, രജഗുണമാണത്. അതിന്റെ ഫലമായിട്ട് നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറവിയെടുക്കേണ്ടതായിട്ടൊക്കെ വരും അല്ലെ. സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി നമ്മൾ പഠിച്ചു. സുഖം ദുഃഖമൊക്കെ മഞ്ഞുകാലം വേനൽക്കാലം ഒക്കെ വരുന്ന പോലെ അത് മാറിയും വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അതിൽ നിന്ന് വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നതിന് അറിയാവുന്നവര് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഭഗവത് നാമത്തിൽ എത്തിച്ചു. ഭഗവാന്റെ ആ ഗോലക വൃന്ദാവനത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമം പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ അടുത്ത് ആ ഗോലക വൃന്ദാവനത്തിൽ ഇതൊന്നും വേണ്ട. എന്തുകൊണ്ടാണ്? ഭഗവാനാണ് ഇവർക്കൊക്കെ പ്രകാശം കൊടുക്കുന്നത് അല്ലെ. സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത് എല്ലാം ഭഗവാനാണ് അല്ലെ. അപ്പോ അതിന്റെ ഒന്നും ആവശ്യം അവിടെ ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസാണ് ബ്രഹ്മജ്യോതിസായിട്ട് ആരാധിക്കുന്നത് അല്ലെ ഇവിടെയുള്ളവർ. അപ്പോ അതിന് ഭഗവാൻ അവിടെ വെളിച്ചത്തിന്റെ ഒന്നും ആവശ്യമില്ല, സൂര്യചന്ദ്രന്മാരെന്നോ എന്റെ ആവശ്യമില്ല അല്ലെ. നമുക്ക് സൂര്യനെ ഉദിച്ചില്ലെങ്കിൽ നമ്മളിവിടെ ഇരുട്ടിലാവും അല്ലെ, വെളിച്ചം ഉണ്ടാവും. അപ്പൊ പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞു? യത്കത്വാന നിവർത്തന്റെ തദ്ധാമം പരമം. അവിടെ എത്തിച്ചേർന്നാലോ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടില്ല. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഭഗവാനോട് പറഞ്ഞ എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. എല്ലാവരും അല്ലെ, മനുഷ്യര് മാത്രമാണോ? അല്ല, എല്ലാവരും അല്ലെ, മൃഗങ്ങളും പക്ഷികളും എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ് അല്ലെ. ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവിതത്തിലും ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് അവർ കഠിനാധ്വാനം ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മൾ എന്നാലും ഒരിക്കലും ഭഗവാനല്ല അല്ലെ. പലരും പറയും നമ്മളും ഭഗവാനൊക്കെ ഒന്നാണ്. പ്രഭാതർ പറയും, എല്ലാവരും പറയും ഞാനും നാരായണൻ നീയും നാരായണൻ എന്നൊക്കെ പറയും. പ്രഭാതർ പറയും
ദരിദ്ര നാരായണനാണ്. നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നൊക്കെ ദരിദ്ര നാരായണന്മാരാണെന്ന് പറയും. നാരായണൻ ഒരിക്കലും ദരിദ്രനല്ല, എപ്പോഴും ലക്ഷ്മി ഉണ്ടാവും കൂടെ എന്ന് പറയും. പലരും പറയും നമ്മളൊക്കെ ഒന്നാണ്, ഭഗവാനും നമ്മളും ഒക്കെ ഒന്നാണ്. എന്നാൽ അതല്ല അല്ലെ, അതാണ് അദ്വൈതം എന്ന് പറയുന്നത്. എന്നാൽ ദ്വൈതമാണ്. അത് എന്താണ്? നമ്മളും ഭഗവാനും അളവില് വ്യത്യാസം, ഒരു ഗുണത്തിൽ ഒരുപോലെയാണ്. നമുക്ക് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് സമുദ്രത്തിലെ വെള്ളം, അതിന് ഉപ്പുരസമാണ് അല്ലെ. അത് നമ്മൾ അല്പം കയ്യിലെടുത്ത് രുചിച്ചു നോക്കിയാൽ അതിന് ഉപ്പുരസം തന്നെയാണ് അല്ലെ. നമ്മൾ കയ്യിലെടുത്തിട്ടുള്ളത് സമുദ്രമാവോ? ഇല്ല അല്ലെ. സമുദ്രം വിശാലമാണ്, എന്നാൽ നമ്മുടെ കയ്യിലെടുത്തിട്ടുള്ളത് ഒരു തുള്ളി ജലം മാത്രമാണ്. അപ്പൊ നമ്മുടെ ഈ ശരീരത്തിന്റെ ഭാഗമാണ്, ഈ കൈയുടെ ഭാഗമാണ് ഒരു വിരൽ അല്ലെ. അപ്പോ ഈ വിരല് ഞാൻ മുറിച്ചു കഴിഞ്ഞാൽ, വേറെ ആക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇല്ല അല്ലെ. അത് ഈ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ, ഈ കയ്യിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും എഴുതാനും എന്തെങ്കിലും ചെയ്യാനൊക്കെ സാധിക്കുന്നത് അല്ലെ. അപ്പം ഇത് ഈ കയ്യിൽ ചേർന്ന് നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മൾ ഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം പൂർത്തിയാവുന്നത്. കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞു. അഗ്നി, വലിയൊരു അഗ്നികുണ്ഡത്തില് അതിൽ നിന്നും ധാരാളം തീപ്പൊരികള് മേലോട്ടേക്ക് ഉയർന്നു പൊങ്ങും അല്ലെ. അതിന്റെ സ്വഭാവത്തിൽ എന്താണ്? അതിന് ചൂടുണ്ട് അല്ലെ, അതിന് പ്രകാശമുണ്ട്, വെളിച്ചമുണ്ട് അല്ലെ. അപ്പൊ അത് അഗ്നിയുടെ ഭാഗം തന്നെയാണ്. എന്നാലേ അത് ആ അഗ്നികുണ്ഡമാണോ? അല്ല അല്ലെ. അത് നിസ്സാരമായൊരു തീപ്പൊരിയാണ് അല്ലെ. ഇത് കുറച്ചു കഴിഞ്ഞാല് താഴേക്ക് വീണ് ഇല്ലാതാകും അല്ലെ. ശരീരം യദവാപ്നോതി യച്ഛാഭ്യുത്ക്രാമതീശ്വരഃ ഗൃഹീതോയിതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ കാറ്റിനെ കുറിച്ച് പറയുന്നു. കാറ്റിന് പ്രത്യേകിച്ച് എന്തെങ്കിലും മണമുണ്ടോ? ഇല്ല അല്ലെ. നമ്മളൊരു നല്ലൊരു പൂന്തോട്ടത്തിൽ ഇരിക്കുമ്പോൾ അവിടെ ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ എന്താണ്? നല്ല സുഗന്ധം നമുക്ക് ലഭിക്കും അല്ലെ. നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു മാർക്കറ്റിലൊക്കെ മോശപ്പെട്ട സ്ഥലത്തൊക്കെ നിൽക്കുമ്പോൾ അവിടെ അടിക്കുന്ന കാറ്റിന് എന്താണ്? മോശപ്പെട്ട മണമാണ് അല്ലെ. ആ കാറ്റിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല അല്ലെ. ഏത് സാഹചര്യത്തിലൂടെയാണ് അത് വരുന്നത് അല്ലെ, അതുപോലെയാണ്. അപ്പൊ അത് ഇവിടെ പറയുന്നു, ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്ന് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്ന അല്ലെ. നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെ, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വേറെയും ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതി. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത, ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കും. അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യും. നമ്മള് ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളിലൂടെയാണ് എല്ലാം ആസ്വദിക്കുന്നത് അല്ലെ. നമ്മുടെ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക്. നമ്മൾ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒക്കെ പോയി കഴിഞ്ഞാൽ, ഷോപ്പിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഓരോന്ന് കാണുമ്പോഴും കണ്ണ് അവരെ ആകർഷിക്കും അല്ലെ. അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയാം. പിന്നെ എന്തെങ്കിലും ഐസ്ക്രീമിന്റെ ഷോപ്പിൽ കാണുമ്പോൾ നാവ് അല്ലെ, അത് വേണം വേണം എന്ന് ആഗ്രഹിക്കും. അങ്ങനെ ഓരോരോ അവയവങ്ങള്, നമ്മളെ ഇന്ദ്രിയങ്ങള് നമ്മളെ അതിലൂടെ നമ്മൾ ആസ്വദിക്കുന്നു അല്ലെ, ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുന്നു. ഉത്ക്രാമന്ത്രം സ്ഥിതം വാപി ഭുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനി പശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെയാണോ സ്വീകരിച്ച് അനുഭവിക്കുന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ നമ്മൾ 2ാമത്തെ അധ്യായത്തിലൊക്കെ പഠിച്ചു അല്ലെ. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു, നമ്മളൊക്കെ ജീവാത്മാവാണ് അല്ലെ, ഭഗവാന്റെ അംശമാണ് അല്ലെ. നമ്മളൊക്കെ ഈ ശരീരമല്ല ആത്മാവാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നെ. അപ്പോ ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ അല്ലെ, അവരൊക്കെ പറയും, പല ആൾക്കാരും പറയും ഈ ശരീരം ഒന്നില്ല, ഈ ശരീരം മാത്രമേ ഉള്ളൂ അല്ലെ, ഈ ജന്മത്തോടെ നമ്മുടെ എല്ലാം കഴിഞ്ഞു അല്ലെ, അങ്ങനെയാണ് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, നമുക്ക് എത്രയോ ജന്മങ്ങൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്, ഇനിയും എത്രയോ ജന്മങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പം ആത്മാവിന് എന്നാലും ഒന്നും സംഭവിക്കുന്നില്ല, അത് നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാന്റെ അംശമാണ് അല്ലെ, അത് ശാശ്വതമായിട്ടുള്ള, അതിനെ യാതൊന്നും കൊണ്ടും ഇല്ലാതാക്കാൻ സാധിക്കില്ല, അതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. എന്നാലും ഇതിന് ശ്രമിക്കാത്തവര് അവരെന്താണ്, അവർക്ക്
ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്താണ് ഈ ശരീരം വിട്ടുപോകുന്നു എന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴി ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നോ മൂഢന്മാർക്കറിയില്ല. അവര് ഭഗവാനിൽ വിശ്വസിക്കാത്ത അധർമ്മങ്ങളൊക്കെ പ്രവർത്തിച്ച് പാപഫലങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഇനിയുള്ളത് മൃഗങ്ങളെയൊക്കെ ശരീരമായിരിക്കും അല്ലെ. എന്നാൽ അവർക്കറിയില്ല, അവര് അജ്ഞതയിലാണ് അല്ലെ. അതുകൊണ്ട് അവര് പാപങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നവർക്കോ അവർക്കറിയാം അല്ലെ. നമ്മള് എന്താണ് ആ ധർമ്മം പാലിക്കാത്ത അല്ലെ, അധർമ്മമൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ പ്രവർത്തിച്ചാൽ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല അല്ലെ. ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന അല്ലെ. ഇപ്പം പറഞ്ഞില്ലേ, ഭഗവാൻ ജീവലം, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാം. അപ്പോ ഇതിനെക്കുറിച്ച് അറിയാത്തവരെ ഭഗവാൻ മൂഢന്മാർ എന്ന് പറയുന്നത് അവര് മനസ്സിലാക്കുന്നില്ല അല്ലെ. നമ്മള് സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞാല് നമ്മൾ കണ്ണു പൊത്തിയിട്ട് ഇപ്പൊ ഇല്ല, സൂര്യനില്ല എന്ന് പറയുന്നത് പോലെയാണ് അല്ലെ. അവരുടെ മുന്നിലുണ്ട് ഭഗവത്ഗീത, ഭാഗവതം, കുറെ ശാസ്ത്രങ്ങളൊക്കെ അല്ലെ. അല്ല, അത് അവര് പഠിക്കാൻ എന്താണ് കൂട്ടാക്കുന്നില്ല അല്ലെ. അവർ അജ്ഞതയിലാണല്ലേ. അവരെ ആരോ പറഞ്ഞു കൊടുത്ത ആ ഫിലോസഫി ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവമില്ല അല്ലെ, ഇതിനായിട്ട് ഒരു നിയന്താവില്ല എന്നൊക്കെ പറഞ്ഞു. യദന്തോ യോഗിനശൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോ പ്രകൃത്യാത്മനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പോ ആ അതീന്ദ്രിയവാദികൾ അല്ലെ, നമ്മുടെ പരമ്പര, അവർക്കൊക്കെ പൂർണ്ണ ജ്ഞാനമുണ്ട് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവിൽ നിന്ന് ആ പരമ്പരയിൽ ലഭിച്ച ജ്ഞാനമാണ് അല്ലെ. അപ്പോ അവർക്ക് എല്ലാറ്റിനെ കുറിച്ച്, പരമസത്യത്തെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ട് അറിയാം അല്ലെ. അങ്ങനെയുള്ളവരിൽ നിന്നാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് അല്ലെ. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് കാണാൻ കഴിയില്ല. അവരെ നേരത്തെ പറഞ്ഞല്ലേ അജ്ഞതയിലാണ്. ഇവിടെ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നിട്ടും എന്താണ് മറ്റുള്ളവരോട് കാരുണ്യം, ശിഷ്യന്മാർക്കൊക്കെ, ഗോസ്വാമിമാർക്കും മറ്റുള്ളവർക്കൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, കുറെ ഉപദേശങ്ങളൊക്കെ നൽകുകയുണ്ടായി. യഥാദിത്യഗതം തേജോ ജഗദ്വാസയദോകിലം യചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. അപ്പൊ നമ്മള് ആ വിഭൂതിയിലും വിശ്വരൂപത്തിലൊക്കെ നമ്മൾ കണ്ടു അല്ലെ, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. സൂര്യചന്ദ്രന്മാരും എല്ലാം അല്ലെ. ആ സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത്, തേജസ് നൽകുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പോ എല്ലാറ്റിനെയും പ്രപഞ്ചത്തിലെ അന്ധകാരത്തിലൊക്കെ നീക്കുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ് അല്ലെ. അപ്പൊ ഭഗവാനില്ലാതെ ഒന്നിനും നിലനിൽക്കില്ല. ഗാമാവിശ്യജഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്നു എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാനിവിടെ പറയുന്നു, എല്ലാ ഗ്രഹത്തിലും അല്ലെ, നമ്മൾ പഠിച്ചു അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ടല്ലേ, എല്ലാറ്റിനെയും നിലനിർത്തിപ്പോരുന്നത് ഭഗവാനാണ് അല്ലെ. അഖിലാണ്ട കൂടി ബ്രഹ്മാണ്ട നായകനാണ് ഭഗവാൻ അല്ലെ. ഭഗവാൻ ഇല്ലാതെ യാതൊന്നിനും നിലനിൽപ്പില്ല. പിന്നെ ഇവിടെ പറഞ്ഞു ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു അല്ലെ. ചന്ദ്രപ്രകാശം കൊണ്ടാണ് എല്ലാം എന്താണ് പുഷ്പങ്ങളും വെജിറ്റബിളും അല്ലെ എല്ലാം ഉണ്ടാവുന്നത് അല്ലെ. അതിനൊക്കെ സസ്യങ്ങൾക്കൊക്കെ ജീവരസം പകരുന്നത് ഭഗവാനാണ്. ഇനി ഭഗവാൻ നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് ദഹനാർത്ഥിയായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മൾ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാല് അത് ദഹിച്ചിട്ടില്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണല്ലേ. ഭഗവാനോട് പറഞ്ഞു, അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പച്ചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നത് നമ്മുടെയൊക്കെ ഉള്ളില് ദഹനം നടക്കുന്നുണ്ട് അല്ലെ. ആ ദഹനാഗ്നി ആരാണ്? ഭഗവാനാണ് അത് ചെയ്യുന്നത് എന്ന് ഭഗവാനോട് പറയുന്നു അല്ലെ.
4 വിധത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ചവച്ചിറക്കുന്നത്, കുടിക്കുന്നത്, അലിച്ചിറക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള എന്താണ് 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്താണ് ദഹനാഗ്നിയായിട്ട് അല്ലെ, നമ്മുടെ ഉള്ളില് അഗ്നി പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ. നമ്മൾ അപ്പൊ എന്താണ് ഭൂമി, ജലം, അഗ്നി, വായു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അടുത്തടി അഗ്നി അല്ലെ, അഗ്നിയുണ്ട്, ദഹനാഗ്നി അല്ലെ, ഭഗവാൻ തന്നെയാണ് അല്ലെ. 15 ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമബോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അവൻ പറയുന്നു സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടം, എല്ലാവരുടെ ഹൃദയത്തിൽ, സർവജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നല്ല അല്ലെ, എല്ലാ പക്ഷിമൃഗാദികൾ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ. സ്മരണയും ജ്ഞാനവും അറിവിയിൽ എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. മത്തസ്മൃതി ജ്ഞാനം അബോഹനം ചെയ്യുന്നത്, എല്ലാവർക്കും എന്താണ് ഓർമ്മ നൽകുന്നതും ജ്ഞാനം നൽകുന്നതും അറിവ് നൽകുന്നതും ഒക്കെ എവിടുന്നാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാകുന്നത് അല്ലെ. നമുക്ക് ഓർമ്മ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനുള്ള കാര്യങ്ങൾ അല്ലെ, ഇതൊക്കെ ഭഗവാൻ തന്നെ തരുന്നത്. ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ചൈത്യഗുരുവായിട്ട് പരമാത്മാവായിട്ട് ഭഗവാൻ അല്ലെ. മറവി, നമ്മൾ വിചാരിക്കും എന്തിനോട് നമ്മൾ മറവിയും തരുന്നല്ലേ. മറവി, ചില കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാൻ സാധിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ആ മറവിയും തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ ഇവിടെ വേദേശ സർവേ രഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. വേദങ്ങളിലൂടെയൊക്കെ അറിയേണ്ടത് എന്നെ തന്നെ എന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനാണ് അല്ലെ. നമ്മൾ ആ ശങ്കരാചാര്യരുടെ ഗീതാമഹാത്മ്യത്തിലും പഠിച്ചു അല്ലെ. എല്ലാ ഉപനിഷത്തുക്കളുടെയും എല്ലാറ്റിന്റെയും സത്താണ് ഭഗവത്ഗീത അല്ലെ. ഇത് പഠിച്ചു കഴിഞ്ഞാല് വേറെ വേദങ്ങളും ഉപനിഷത്തുക്കളും അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എല്ലാറ്റിന്റെയും സാരാംശമാണെന്ന് ശങ്കരാചാര്യർ തന്നെ നമുക്ക് പറഞ്ഞു തന്നെ അല്ലെ. അപ്പൊ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. വേദാന്തം ഉണ്ടാക്കിയത് ഭഗവാൻ തന്നെയാണ് അല്ലെ. കൃഷ്ണ ദ്വൈപായന വ്യാസൻ എന്ന് പറഞ്ഞാല് അത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ അവതാരമാണ് വ്യാസദേവൻ. വ്യാസദേവനാണ് വേദാന്തം ഉണ്ടാക്കിയത്. വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. എല്ലാറ്റിനെയും കൃത്യമായിട്ടും അറിയുന്നത് ഭഗവാൻ തന്നെയാണ്. ഒരിക്കലേ എന്താണ് കുറെ ആൾക്കാർ പ്രഭുപാദരെ കാണാൻ വന്നു. 4 വേദങ്ങളും പഠിച്ച ചതുർവേദി, 3 വേദങ്ങൾ പഠിച്ച ത്രിവേദി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ പണ്ഡിതന്മാര് ഒരു പ്രഭുപാദരെ ഒരിക്കൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പ്രഭുപാദരെ അവരോട് നിങ്ങൾ എന്താണ് വേദങ്ങളിലൂടെ പഠിച്ചത്? ആരാണ് ദൈവം? ആരാണ് ഭഗവാൻ എന്ന് ചോദിക്കുന്നത്. ആരാണ് ഈശ്വരൻ എന്ന് ചോദിച്ചപ്പോഴേ അവർക്ക് അങ്ങനെ ഒറ്റ വാക്കില് ഉത്തരം പറയാൻ സാധിക്കില്ല എന്ന് പറയുകയുണ്ടായി അല്ലെ. എന്താണ്, നമുക്കിവിടെ തന്നെ 30 കോടി ദേവീദേവന്മാരുണ്ട് അല്ലെ. നമുക്ക് ആരാണ് പ്രധാനപ്പെട്ടതെന്ന് ഈ ഭഗവത്ഗീത എന്ന് പഠിക്കുന്നതിന് മുന്നേ ശരിക്കും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല അല്ലെ. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു അല്ലെ. ശ്രീമദ് ഭാഗവത്തിലൂടെ പറയുന്നു, ധാരാളം ശാസ്ത്രങ്ങളിലൂടെ പറയുന്നു അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമൻ. ആദ്യ ജീവാത്മായിട്ടുള്ള ബ്രഹ്മാവും പറയുന്നു ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാധരുടെ സർവകാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ളത് അല്ലെ. അപ്പോ അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർക്കൊരു വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല. അങ്ങനെ ഒരു വാക്കിലൊന്നും പറയാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അവിടെ പ്രഭുപാദരുടെ ശിഷ്യായിട്ടുള്ള മാലതിയുടെ ഒരു കുട്ടിയുണ്ട്, ചെറിയ കുട്ടി, സരസ്വതി എന്ന് പറഞ്ഞു. ആ സരസ്വതിയോട് പ്രഭുപാദർ ചോദിച്ചു, ആരാണ് ദൈവം എന്ന് ചോദിക്കേണ്ടത്. സരസ്വതി ഉടനെ പറഞ്ഞു, കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ കൃഷ്ണൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ആ കുട്ടി 5 വയസ്സുള്ള കുട്ടി, ആ കുട്ടി വേദങ്ങൾ പഠിച്ചിട്ടില്ല അല്ലെ, ഉപനിഷത്തുകളിൽ നിന്ന് പഠിച്ച, എന്നാല് ശരിയായ സ്രോതസ്സിൽ നിന്ന് ആ ജ്ഞാനം ലഭിച്ചിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് ആ കുട്ടിക്ക് അറിയാം കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള കാര്യം അല്ലെ. മറ്റുള്ളവര് വേദങ്ങളൊക്കെ പഠിച്ചു കുറെ കാലം അല്ലെ, എന്നാൽ അതിന്റെ സത്ത് എന്താണ്, ആ വേദങ്ങൾ പഠിച്ചത് കൊണ്ട് എന്താണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടെന്ന കാര്യം അവര് മറന്നുപോയിരിക്കുന്നു. ദാവിമോ പുരുഷോ ലോകേ ശരാശാക്ഷര ഏവ ച ശര സർവാണി ഭൂതാനി ഉടസ്തോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുകയില്ല. അപ്പോ ഇവിടെ പറയുന്നു നമ്മളൊക്കെ തെറ്റ് പറ്റുന്നവരാണ് അല്ലെ. നമ്മളൊക്കെ ബദ്ധ ജീവാത്മാക്കളാണ്. നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എന്താണ്, നമുക്ക് തെറ്റ് പറ്റും അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കൊക്കെ എന്താണ്, ആ
നമുക്ക് സ്വന്തമായിട്ട് സന്തോഷിക്കണം അല്ലെ. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ തെറ്റുപറ്റാത്തതായിട്ട് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ആരും തന്നെ ഇല്ല അല്ലെ. എന്നാൽ ആത്മീയ ലോകത്തിലുള്ളവർക്ക് തെറ്റുപറ്റും. ഉത്തമ പുരുഷസ്തന്യാ പരമാത്മേതുദാഹൃത യോ ലോകത്രയമാവിശ്യ വിവർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഭഗവാൻ എല്ലാറ്റിനെയും നിലനിർത്തിപ്പോരുന്നു അല്ല. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. യസ്മാക്ഷരമതീതോഹമക്ഷരാദവിചോത്തമ അതോസ്മി ലോകവേദേച്ച പ്രതിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നല്ലേ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. പുരുഷന്മാരിൽ വെച്ചിട്ട് ഉത്തമൻ. ഓ നമ്മളൊക്കെ പുരുഷനല്ലേ എന്ന് ചോദിക്കും അല്ലെ. അതോ പുരുഷനായിട്ട് കണക്കാക്കുന്നത് ഭഗവാനെയാണ്. മറ്റുള്ളതൊക്കെ ഭൗതിക പ്രകൃതി പിന്നീട് വരുന്നതൊക്കെ എന്താണ് സ്ത്രീവചനമായിട്ട് കണക്കാക്കുമ്പോൾ യഥാർത്ഥ പരമപുരുഷൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ്. അപ്പോൾ പുരുഷോത്തമ മാസം എന്നും പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ആ പേരിൽ അറിയപ്പെടുന്ന ഒരു മാസം. ഭഗവാൻ ഒരിക്കലേ അതിനെ വൈഷ്ണവ കലണ്ടർ പ്രകാരം എന്താണ് 3 വർഷം കൂടുമ്പോൾ നമുക്ക് മലയാളത്തിലൊക്കെ അധികം ദിവസങ്ങൾ വരും അല്ലെ. 32, 33 ഒക്കെ വരും. അതുപോലെ വൈഷ്ണവ കലണ്ടറിൽ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് 1-2 ദിവസങ്ങളൊക്കെ വരും. അതൊക്കെ കൂട്ടിയിട്ട് പിന്നീട് 3 വർഷം കൂടുമ്പോൾ ഒരു അധിക മാസം. അപ്പൊ അതിനെ അധിക മാസം, മലമാസം, ജ്യേഷ്ഠമാസം എന്നൊക്കെ ആ പേരിൽ അറിയപ്പെട്ടു. അപ്പൊ ആരും ആ കാലത്ത് ആ മാസങ്ങളിൽ യാതൊരു നല്ല പ്രവൃത്തികളും ചെയ്യില്ല അല്ലെ. നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഗൃഹപ്രവേശനം, കല്യാണം ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ ഏത് ദിവസമാണ് ഏത് മാസമാണ് നല്ലത് എന്നൊക്കെ നോക്കും അല്ലെ. അപ്പൊ അതുപോലെ ആൾക്കാർ ആ മാസത്തെ ആരും സ്വീകരിച്ചില്ല. എല്ലാവരും മലമാസം, ജ്യേഷ്ഠമാസം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ മാറ്റി നിർത്തുകയുണ്ടായി. ഭഗവാന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി ആ മാസം. ഓ ഭഗവാൻ ആ മാസത്തിന് എല്ലാ അനുഗ്രഹം കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, ആരാണോ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത്, ഭക്തി ചെയ്യുന്നത്, അവർക്ക് ഈ പുരുഷോത്തമ മാസം നീ അറിയപ്പെടും. പുരുഷോത്തമ മാസം എന്ന പേരിൽ അറിയപ്പെടും. ഈ മാസം ആരാണോ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് അവർക്ക് എല്ലാ കാരുണ്യവും 1000 മടങ്ങ് ആ ഫലം ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പുരുഷോത്തമ മാസം അത്രയും എന്താണ് പ്രധാനപ്പെട്ടതാണ്. 3 വർഷങ്ങൾ കൂടുമ്പോൾ ഒരു മാസം വരും. 2020 ആണെന്ന് തോന്നുന്നു. 2020 പുരുഷോത്തമ മാസം ഉണ്ടായിരുന്നു. ഇനിയിപ്പം 3 വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും പുരുഷോത്തമ മാസം വരും. അപ്പൊ എന്ത് തന്നെ നമ്മൾ അന്നേരം ചെയ്തു കഴിഞ്ഞാലും അതിനൊക്കെ 1000 മടങ്ങ് ഫലം ലഭിക്കും. അപ്പോ ഭഗവാന്റെ പേരിൽ അറിയുന്നു. അതുപോലെ തന്നെ പുരുഷോത്തമ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത് ജഗന്നാഥപുരിയെ പുരുഷോത്തമ ക്ഷേത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഈ ലീലകളൊക്കെ മുന്നേ പഠിച്ചു അല്ലെ. ശ്രീമദ് ഭാഗവതത്തിലുള്ള ആ ബ്രഹ്മവിമോഹന ലീല അല്ലെ, അതില് ഭഗവാൻ കാണിച്ചു കൊടുത്തു അല്ലെ. എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ് എന്നുള്ളത്. ബ്രഹ്മാവ് ബ്രഹ്മാവാണ് എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നത് അല്ലെ. ബ്രഹ്മാവ് എല്ലാവരെയും കടത്തിക്കൊണ്ടുപോയപ്പോഴേ ഭഗവാൻ സ്വയം വിസ്തരിച്ചിട്ട് അതൊക്കെ ആയിത്തീരുകയുണ്ടായി അല്ലെ. ഭഗവാൻ ഇന്ദ്രിയങ്ങൾ നമ്മുടെ പോലുള്ള ഇന്ദ്രിയമാണോ അല്ല അല്ലെ. ഭഗവാൻ സച്ചിദാനന്ദമയനാണ്. ഭഗവാൻ ശാശ്വതമായിട്ടുള്ളതാണ് അല്ലെ. ഇവിടെ ഭൗതിക പ്രകൃതിയിലെല്ലാം നശിക്കുന്നത്. എന്നാൽ ഭഗവാൻ ഒരിക്കലും നാശമില്ല. ഓ എല്ലാവരും എല്ലാ ശാസ്ത്രങ്ങളും എല്ലാം പുരുഷോത്തമനെന്ന് ഭഗവാനെ വാഴ്ത്തുന്നു. എല്ലാവരും ബ്രഹ്മാവും ശിവനും എല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിക്കുന്നു. അവരൊക്കെ ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു അല്ലെ. നമുക്കാണ് കുറച്ച് സംശയം, ആണോ നമ്മൾ വേറെ എല്ലാണല്ലോ കേട്ടേ? നമ്മൾ കേട്ടത് ശരിയായ സ്രോതസ്സിൽ നിന്നായിരുന്നില്ല. ഇപ്പം പ്രഭുപാദന് നമുക്ക് വ്യക്തമാക്കിയിട്ട് പറഞ്ഞു തരുന്നു. Hare Krishna, thank you. Hare Krishna, Prabhuji. Hare Krishna. Prabhuji, you finish it, then I'll start, okay? Yeah.
സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഫിനിഷ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന 2 ശ്ലോകം കൂടി. ഹരേ കൃഷ്ണ. നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി വന്നിട്ടുണ്ട്. നമുക്ക് 2 ശ്ലോകങ്ങൾ കൂടിയുള്ളൂ. പ്രഭുജി ക്ലാസ് ഉണ്ടാവും. ആരും ലെഫ്റ്റ് ആവരുത്. പ്രഭുജി എന്താണ് സാധുസംഘ പ്രഭുജിയുടെ അസോസിയേഷൻ നമുക്ക് ലഭിക്കും. കുറെ കാര്യങ്ങൾ നമുക്ക് പ്രഭുജിയിൽ നിന്ന് കേൾക്കാം. ആരും എക്സിറ്റ് ആവില്ല. യോമാമേവമസമ്മൂഢ ജാനാതി പുരുഷോത്തമം സർവവിദ്ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിത സേവനത്തിൽ പൂർണ്ണമായും മുഴുകുന്നു. അപ്പോൾ നമ്മള് നേരത്തെ പഠിച്ച പോലെ വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കലാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാല് അവര് എല്ലാം അറിയുന്നവരാണെന്ന് പറയുന്നു അല്ലെ. വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കലാണ് അല്ലെ. നേരത്തെ പറഞ്ഞില്ലേ, ആ ചെറിയ കുട്ടിക്ക് അറിയാം, സരസ്വതിക്കറിയാം കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എന്നാല് എല്ലാം പഠിച്ചിട്ടുള്ള 4 വേദങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആ പണ്ഡിതന്മാർക്ക് അറിയില്ല ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ, ആരാണ് ഈശ്വരൻ എന്നുള്ളത്. ഇതി ഗുഹ്യതമം ശാസ്ത്രമിദമുക്തം മയാനക ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃത്യശ്ച ഭാരത. ഇപ്പൊ അപരിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഭഗവാൻ ഇവിടെ ഉപദേശിച്ചിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത് അത്രയും രഹസ്യമായിട്ടുള്ളതാണെന്ന് പറയുന്നു. അപ്പൊ ഇത് അറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങളൊക്കെ പൂർണ്ണത വരും എന്ന് ഭഗവാനോട് ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഉപദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ പറഞ്ഞു. ഈ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ ബന്ധം മറുത്തിട്ട് ആധ്യാത്മിക ലോകത്തിൽ, ശാശ്വതമായിട്ടുള്ള ആ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിക സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുത ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുത്തിയിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ കഴിയും. അപ്പോൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. നമുക്ക് കാണാം പലരും വലിയ ജ്ഞാനികളായിട്ടൊക്കെ, എന്നാൽ അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാകുന്നില്ലെങ്കിൽ അവരെ യഥാർത്ഥ ജ്ഞാനം അവർക്ക് നേടി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. Hare Krishna. Very good. I hope everybody is enjoying the classes. Hare Krishna, everybody. ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് നാമനിഷ്ഠദാസ് പ്രഭു. നിങ്ങൾക്ക് ഇങ്ങനെ ഓൺലൈനിൽ ഭഗവത്ഗീത ക്ലാസ് ഒക്കെ അറേഞ്ച് ചെയ്തത് പ്രഭുവാണ്. പ്രഭു IIT കാൺപൂർ നിന്നാണ്. ജൂൺ മാസം മുതലാണ് പ്രഭു ഈ ഓൺലൈൻ കോഴ്സ് തുടങ്ങിയത്. അപ്പം പ്രഭുയുടെ കാരുണ്യം, പ്രഭു മംഗലാപുരത്തെ ടെമ്പിളിലാണ്, ശ്രീ രാധാ ഗോവിന്ദ അമ്പലം. അപ്പം പ്രഭുയുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇപ്പം ഓൺലൈനിൽ ചെയ്യാൻ പറ്റി. ക്ലാസ് തരുന്നതൊക്കെ പ്രഭുവിന്റെ കാരുണ്യാണ്. അപ്പം എല്ലാവരും പ്രഭുവിനെ സ്വാഗതം ചെയ്യുക. എല്ലാവർക്കും ഹരേ കൃഷ്ണ പറഞ്ഞ് പ്രഭുവിനെ സ്വാഗതം ചെയ്യാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. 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 So anyways, I want to say something little. Where it is? Yeah, here. Yes. Small presentation on our temple. My objective is to invite you to our Radha Krishna temple. This is the beautiful Radha Krishna deities and Acharya Prabhupada. So we are doing service to them, and we request you come and also take their blessings sometime when you come to Mangalore. This is Mangalore. I think everybody in Kerala knows where there is Mangalore. And we were doing for so many years was
Hari Kirtan and Hari Katha in all the schools and colleges, and it was going very successfully. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. This went very nicely. Various kind of programs for youth. 20 years it went on. Then suddenly everything closed and we started doing online teaching, and that created a revolution. A revolution that hundreds and thousands and lakhs, 7 lakh people have done this course now. Okay? So this is an opportunity for all of you. Get more and more your friends involved. And this is the 23rd batch. You are in the 23rd batch. And we have to congratulate you because Bhagavad Gita understanding is so auspicious, so auspicious. If somebody has Gita Shastra Idam Punyam, somebody is trying to understand Bhagavad Gita, it is so auspicious. You know, we can give our time every day. You give your time to so many things. You give your time, but you're given your time to understand Bhagavad Gita. It is so auspicious. Ya Patet Prayata Puman. Anybody makes an attempt to try to understand Bhagavad Gita, Vishnu Padam Avapnoti. He goes to Vaikuntha, where there is no bhaya, no shoka. So you have some time, and you have to invested your time for last so many days in trying to understand Bhagavad Gita. Very, very auspicious. We congratulate you on this. And also we requested you to chant the name of the Lord. It is so auspicious to chant the holy name. Jiva Agre, on the tip of the tongue, Vartate, the name of the Lord is situated. Person is constantly chanting the name of the Lord. His whole life becomes glorious. Mataji, for these two chanting, reading Gita and all, you can tell in Malayalam. Yes, Prabhu. അപ്പം ഇത് പ്രഭു 20 വർഷമായിട്ട് മംഗലാപുരത്തെ കോളേജിലൊക്കെ പ്രീച്ചിങ് ചെയ്യുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ ലോക്ക്ഡൌൺ സമയത്ത് ഗുരുമഹാരാജ് പറഞ്ഞിട്ടാണ് പ്രഭു ഈ ഓൺലൈൻ ഭഗവത്ഗീത തുടങ്ങിയത്. ഭഗവത്ഗീതയെ പറ്റിയിട്ട് ആദി ശങ്കരാചാര്യർ പറയുന്നത്, ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയതാ പുമാൻ വിഷ്ണോ പദവമാപ്നോതി ഭയശോകാദിവർജിത. ആരാണോ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഭഗവത്ഗീത വായിക്കുന്നത്, അദ്ദേഹത്തിന് വൈകുണ്ഠത്തില് ഭഗവാൻ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോകാനുള്ള എല്ലാ ഗുണങ്ങളും കിട്ടും. അദ്ദേഹം ഭയത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്യും. വേറെ ഭഗവാന്റെ തിരുനാമത്തിനെ പറ്റി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, എത്ര വളരെ ഭാഗ്യവാനാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവൻ, ഹരേ കൃഷ്ണ മന്ത്രം നാവിൽ കൊണ്ട് ജപിക്കുന്നവൻ. ഏത് ചണ്ടാള കുലത്തിൽ ജനിച്ചാലും, അതായത് പട്ടിമാംസം തിന്നുന്ന കുലത്തിൽ ജനിച്ചാലും ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിച്ച എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിന് വന്നു ചേരും എന്ന് പറയുന്നു. എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും പോയ ഒരു ഫലം പോലും അദ്ദേഹത്തിന് ലഭിക്കും. Great. So we have also located a very beautiful place to build a permanent. See, if you look at the size of the car, it's a huge place. We give you one small video which has just come, the latest version. നമ്മള് ഇസ്കോൺ മംഗലാപുരത്ത് ഒരു അമ്പലം നിർമ്മിക്കുന്നുണ്ട്. ആ അമ്പലത്തിന്റെ വീഡിയോ ഇപ്പം പ്രഭു കാണിച്ചു തരും. 1.5 ഏക്കർ സ്ഥലം കിട്ടിയിട്ടുണ്ട് ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട്. അവിടെ ഇപ്പം പണി നടക്കാണ്. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
Acha, so this is a temple, and I hope everybody enjoyed. And this is the different features of the temple. And there is 2 altars, Shri Radha Krishna and Ganetai. It's a 5,000 square feet hall, beautiful hall. So it can accommodate, I think, 400, 500 people on a festival days. Below the temple, there is huge Annadana hall. There is an open air auditorium so that we can have festivals. We are also making facility. Rain time, it can be covered. And there's a Kalyani where we can have a lot of festivals for the Lord. Nauka Vihar festivals, restaurant for people, Prashadam restaurant. Then we have guest house. We also have a steam kitchen, which I didn't mention, which can cook very fast, centralized big steam kitchen, and ashram. So these facilities, basically, these are all nothing but facilities a temple needs for effective preaching that we are developing. This is 1.5 acre land, 75,000 square feet construction, cost at around 15 crores. So we also request you, we can help us little to finish this temple. Whatever way, we are happy that there are lakhs of people part of this program, 7 lakh people. But why not take an opportunity to do little things so that the temple can finish fast? Whatever small you can do, we'll be very grateful. And we also have another programs of donation called Life Membership that you can inquire, and any other savers are there. Apart from that, I wanted to inform you, we will have 2 kind of path now. If you finish level 1, there will be 2 kind of level 2. One level 2 will be Bhakti Sadachar and one will be Bhakti Shastri. In Bhakti Shastri, we are in an academic program, just like in a college. We have assignment, we have quizzes, we have attendance, we have exams. But this will be a very good program, and particularly for those devotees who want to become teacher, also who want to take Diksha, this will be highly recommended. There is another program, Bhakti Sadachar program, in which there is no attendance, no examination, no assignment. Just like in any temple, you go to a temple, there is no assignment, no quiz. Just attend the program. And as you grow, we help you in this also. So either way, it is wonderful. Whichever way your time commitment allows, I'll request you to go for Bhakti Shastri program. But if you feel, no, I'm so much commitments and time, I don't get that much to do assignment, then you can take Bhakti Sadachar program. Okay. So I'll leave it to you. Which one you feel convenient, please do join. And on May 3rd, please remember there is Akshaya Tritiya. It's a very auspicious day on that day for giving donation. Generally, people give some donation. Please remember our new temple and give us little help so we can finish it quickly. Thank you, everybody. Hare Krishna. ഹരേ കൃഷ്ണ. അപ്പം നമ്മുടെ അമ്പലത്തിലെ ഇതാണ് നിങ്ങൾ കണ്ടത്, ഓൾട്ടറും അതൊക്കെ കണ്ടില്ലേ. 1.5 ഏക്കർ ലാൻഡിലാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും പറ്റുന്നത്ര സംഭാവന ചെയ്യുക, ലൈഫ് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പം May 3 അക്ഷയ തൃതീയ ദിവസമാണ്. അപ്പൊ നല്ല ദിവസമാണ്. ലക്ഷ്മി ദേവിയെ നാരായണന്റെ സേവയ്ക്ക് വേണ്ടി എല്ലാവരും സഹായിക്കുക. അതിന് വേണ്ടിയിട്ടാണ് പ്രഭു വന്നത്. ഈ കോഴ്സ് കഴിഞ്ഞ അടുത്തത് ലെവൽ 2 കോഴ്സ്. 2 ടൈപ്പ് ഉണ്ട്. ഭക്തി ശാസ്ത്രീയായിട്ട് 2 വർഷത്തെ കോഴ്സ് ഉണ്ട്. അത് അക്കാഡമിക്കലായിട്ട്, അതായത് അറ്റൻഡൻസ് ഉണ്ടാവും, ക്വിസ് ഉണ്ടാവും, അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉള്ള കോഴ്സ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്തി സദാചാർ എന്ന് പറഞ്ഞിട്ട് വേറൊരു കോഴ്സ് ഉണ്ട്. പ്രഭു അത് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അപ്പം ഇത്രയും സമയം അവനിഷ്ട പ്രഭു നമ്മളോട് വന്ന് സംസാരിച്ചതിന് എല്ലാവരും നന്ദി പറയാ. ഹരേ കൃഷ്ണ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്യുക. ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. Hare Krishna, Mataji. Everybody is happy? Chalo, Yes, we can together chant once Hare Krishna mantra. Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Hare Hare, Hare Ram, Hare Ram, Hare Hare, Ram, Hare Krishna, Hare Krishna. This time registration is going good, Mataji? Yes, Prabhu. The Facebook, I think. No, it is going in WhatsApp. The registration is going good. Okay, you will not know. Check with Devika. Okay. Okay. Yes, I request all of them also. They can get all their friends to join. Okay. Hare Krishna. Hare Krishna. Thank you. Hare Krishna. Hare Krishna, Prabhuji. Krishna Krishna Krishna